ദൈവത്തിന് സ്തുതി. വിശുദ്ധ ജർമാനൂസ്. ജർമാനൂസ് 496 ഫ്രാൻസിൽ ജനിച്ചു. ചെറുപ്പം മുതൽ ദൈവവിശ്വാസത്തിൽ വളർന്ന ജർമാനൂസ് യഥാകാലം വൈദിക പദം സ്വീകരിച്ചു. വൈകാതെ വിശുദ്ധ സിംഫോറിയന്റെ ആശ്രമത്തിലെ ശ്രേഷ്ഠനായും അനന്തരം പാരീസ് മെത്രാനായും നിയമിതനായി. ബാല്യം മുതൽ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു പോന്ന ജർമാനൂസ് ജോലികൾ ഏറിയിട്ടും തൻ്റെ ജീവിതശൈലിയിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. വസ്ത്രധാരണത്തിലും ഭക്ഷണക്രമത്തിലും തികഞ്ഞ ലാളിത്യം പുലർത്തിയിരുന്നു. എല്ലാ ദിവസങ്ങളിലും തൻ്റെ വസതിയിൽ വന്നെത്തിയിരുന്ന ഭിക്ഷുക്കൾക്ക് തൻ്റെ മേശയിൽ തന്നെ ഭക്ഷണം നൽകുകയായിരുന്നു പതിവ്. ഉജ്ജ്വലമായ പ്രഭാഷണങ്ങൾ കൊണ്ടും ഉദാത്തമായ ജീവിത മാതൃകകൾ കൊണ്ടും ലൗകായതികനായ രാജാവ് ചിൽബർട്ട് ഉൾപ്പെടെ അനേകം പാപികളെ വിശ്വാസത്തിലേക്ക് ആനയിച്ചു. ചിൽബർട്ട് രോഗം ബാധിച്ച് മരണാസന്നനായി കിടന്ന അവസരത്തിൽ കൊട്ടാരത്തിലെത്തി രാജാവിൻ്റെ രോഗശാന്തിക്ക് വേണ്ടി രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രഭാതമായപ്പോൾ രാജാവിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥന തുടർന്നു. അതോടുകൂടി രാജാവ് രോഗവിമുക്തനായി. നന്ദി സൂചകമായി അദ്ദേഹം പാരീസിൽ ഒരു പള്ളിയും ആശ്രമവും പണിയിച്ചു. സാധാരണ ജനങ്ങളുടെ ജീവിത ക്ലേശങ്ങളെക്കുറിച്ച് ഒട്ടും ചിന്തയില്ലാതെ രാജകൊട്ടാരങ്ങളിലും പ്രഭുവസതികളിലും കഴിഞ്ഞിരുന്ന സമ്പന്നവർഗത്തെ ജർമാനൂസ് കർക്കശമായി താക്കീത് ചെയ്യുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതുമൂലം ഉണ്ടായേക്കാവുന്ന അവരുടെ അപ്രീതിയോ വിദ്വേഷമോ വിശുദ്ധൻ ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല. 576 മെയ് 28 തീയതി തൻ്റെ 80 വയസ്സിൽ ജർമാനൂസ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ദൈവത്തിന് സ്തുതി. വിശുദ്ധ ജർമാനൂസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ.